ഹലോ ഹായ് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്കൊരു മക്രോണി ബോൾ ഉണ്ടാക്കി നോക്കിയാലോ? അതിന് വേണ്ടിയിട്ട് വെള്ളം വെച്ച് തിളച്ച് കഴിഞ്ഞതിന് ശേഷം അതിൽ മക്രോണി ഇട്ട് വേവിച്ച് ഊറ്റി വെക്കുക. ഇനി നമുക്ക് അതിന് വേണ്ടിയുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അതിന് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് വഴറ്റി കൊടുക്കുക. ഇതൊന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് മല്ലിയില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് വേവിച്ച ചിക്കനോ ബീഫോ ഏതായാലും കുഴപ്പമില്ല, അതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കുക. എന്നിട്ട് അതും കൂടിയും ചേർത്ത് നന്നായി വഴറ്റി മാറ്റി വെക്കുക. ഇനി നമുക്ക് 4 മുട്ട എടുക്കുക. 4 മുട്ട എടുത്ത് അതിൽ ഉപ്പും കുരുമുളക് പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുക. വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണി ഇട്ട് കൊടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ചട്ടിയിൽ ഓയിൽ തടവി നന്നായി എല്ലാ ഭാഗത്തും തടവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് അതിൽ ഒഴിച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് വേവിച്ച് കഴിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് അപ്പുറത്തെ സൈഡും ഒന്ന് വേവിച്ചെടുക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ.